ഇത് നമ്മൾ വൈകുന്നേരത്ത് 4 മണിക്ക് ഒരു എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചായ കടിയാണ്. അപ്പോൾ ഒരു 1/2 ഗ്ലാസ് റവ എടുക്കുന്നത് മിക്സിയിലേക്ക് ഇടുന്നുണ്ട്. അതുമാതിരി നമുക്ക് ഇതിന് ചെറിയൊരു സ്പൂണാണ്, ടേബിൾ സ്പൂൺ, അതിന് 2 സ്പൂണ് പഞ്ചസാര. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. മുട്ടയും പഞ്ചസാരയും അതിൽ കുറച്ച് ഒരു നുള്ളു ഉപ്പ് ഇട്ടിട്ടുണ്ട്, അത് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഉപ്പാക്കി വെച്ചിട്ടുണ്ട്, ഇങ്ങനെയുള്ള പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചുട്ടെടുക്കാം. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ട്